ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എനിക്ക് 2-3 ദിവസം നല്ല പനിയായിരുന്നു. അപ്പോൾ പനിയൊക്കെ കഴിഞ്ഞ് ഒരുവിധം ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് അടുത്ത പണി കിട്ടി. 2 ദിവസത്തെ നല്ല മഴ കാരണം വീട്ടിലേക്ക് വെള്ളം അടിച്ചും കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് വീട്ടിൻ്റെ ഫ്രണ്ട് സൈഡ്. ഇതൊരു വയൽ പ്രദേശമാണ്, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ വെള്ളം പെട്ടെന്ന് ഇങ്ങനെ കയറുന്നത്. കിണറൊക്കെ ഓൾമോസ്റ്റ് ഫില്ലായി. ഈ കാണുന്നത് അടുക്കളയുടെ സൈഡാണ്, ഇത് ബാക്ക് സൈഡാണ്. ഒരുവിധം ദ്വീപിലായ പോലെ അവസ്ഥ, മൊത്തം ചുറ്റും വെള്ളമാണ്. ഈ കാണുന്നത് അംഗൻവാടിയാണ്, തൊട്ടടുത്ത അംഗൻവാടി. ഇവിടെ കുറച്ച് താഴ്ന്ന് കിടക്കുന്നതുകൊണ്ട് വെള്ളം നല്ലോണം കുത്തി ഒഴുകി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഇതിലും കഷ്ടപ്പാട് അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം വീട്ടിനകത്തൊക്കെ വെള്ളം കയറിയിട്ട് അപ്പോൾ അവരൊക്കെ എത്രയും വേഗം സേഫായിട്ട് എവിടെയെങ്കിലും മാറുന്നത് നല്ലത്. ഇവിടെ ഇപ്പം മഴ കുറഞ്ഞുകൊണ്ട് വെള്ളമൊക്കെ കുറച്ച് വലിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നത് എൻ്റെ വീട്. ഇപ്പോൾ ഈ സ്റ്റെപ്പിലെ വെള്ളമൊക്കെ കുറച്ചൊന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ഒലിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. അതാണ് ആകെയുള്ളൊരു ഗുണം. കുറച്ച് തേങ്ങ പൊറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തോണിയൊക്കെ ആക്കി കളിച്ചു. അപ്പോൾ എല്ലാവരും സേഫായിട്ട് തന്നെ